എത്ര തന്നെ പുരോഗമനം പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും അന്ധവിശ്വാസവുമായി ജീവിക്കുന്ന ഒരു ജനതയാണ് കേരളീയർ എന്ന് പലതവണ തെളിഞ്ഞിട്ടുള്ളതാണ്. അതിലെ ഒരു അവസാന ഉദാഹരണമാണ് ഇപ്പോൾ വൈറലാവുന്ന ഒരു വീഡിയോ. പാലക്കാട്ടെ പല ഗ്രാമങ്ങളിലും വിവാഹം കഴിഞ്ഞ് പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ കയറണമെന്നാണത്രേ ആചാരം. അതിനായി അവർ ചെയ്യുന്നതാവട്ടെ വരൻ്റെയും വധുവിൻ്റെയും തല കൂട്ടിയിടിപ്പിക്കുക. അങ്ങനെ വേദനിച്ച് കരയുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പാലക്കാട് ജില്ലയിലെ പല്ലശനയിലാണ് സംഭവം നടന്നത്. കോഴിക്കോട് മുക്കം സ്വദേശി സജിലയുടെയും പാലക്കാട് പല്ലശന തെക്കുംപുറം വീട്ടിൽ സച്ചിൻ്റെയും വിവാഹ ദിവസമാണ് പ്രാകൃതമായ ആചാരം എന്ന പേരിൽ തലയിടിച്ച് വധുവിനെ കരയിക്കുക എന്ന ക്രൂരകൃത്യം അരങ്ങേറിയത്. ഒരുപാട് സ്വപ്നങ്ങളോടെയാണ് ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ കയറുന്നത്. ആ ദിനം തന്നെ കരഞ്ഞുകൊണ്ട് കയറേണ്ടി വരുന്നത് ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതാവസാനം വരെ ശാരീരിക ആഘാതത്തിന് പുറമെ മാനസികാഘാതവും സൃഷ്ടിക്കും. ഇടിയുടെ ആഘാതം കണ്ട പല ഡോക്ടേഴ്സും ഭാവിയിൽ ആ പെൺകുട്ടിക്ക് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തനിക്കേറ്റ ഈ ദുരനുഭവത്തിനെതിരെ ശക്തമായ വിയോജിപ്പുമായാണ് പെൺകുട്ടി രംഗത്തെത്തുന്നത്. അപ്രതീക്ഷിതമായി തലക്കേറ്റ വേദന അസഹനീയവും നാളെ മറ്റൊരു പെൺകുട്ടിക്ക് ഈ ഗതി വരരുതെന്നും പെൺകുട്ടി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. ആചാരമാണെങ്കിൽ തലകൾ തമ്മിലൊന്ന് ചേർത്ത് പിടിച്ചാൽ മതിയായിരുന്നല്ലോ എന്നും പെൺകുട്ടി സജില ചോദിക്കുന്നുണ്ട്. ചെറുക്കൻ്റെ വീട്ടിലെ കാരണവന്മാരോ അടുത്ത ബന്ധുക്കളോ ആണ് പലപ്പോഴും ഇത്തരം നീചകൃത്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ വരൻ്റെയും വധുവിൻ്റെയും പിറകിൽ നിൽക്കുന്ന ഒരാൾ ഇരുവരുടെയും തല പിടിച്ച് പൊടുന്നനെ കൂട്ടിയിടിപ്പിക്കുന്നത് വീഡിയോയിൽ വളരെ വ്യക്തമാണ്. തുടർന്ന് തല വേദനിച്ച് പെൺകുട്ടി കരയുന്നതും കാണാം. വീഡിയോ വൈറലായതോടെ സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ശരണ്യ എം ചാരു പറയുന്നത് ഇങ്ങനെയാണ്. ആചാരം എന്ന പേരും പറഞ്ഞ് ഇമ്മാതിരി നാറിത്തരം കാണിക്കുന്നത് 21-ാം നൂറ്റാണ്ടിൽ ആണെന്നതാണ് ഹൈലൈറ്റ്. ആ കൊച്ചിന്റെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരിക്കണമായിരുന്നു. തല കൂട്ടിയിടിപ്പിച്ച ആ തൈരന്റെ ചെകിടടിച്ച് ഒന്ന് കൊഴുത്തിട്ടേ ബാക്കി വർത്തമാനം ഉണ്ടാവുകയുള്ളൂ. പാവം ആ പെൺകുട്ടിയുടെ മുഖം നോക്ക്. കേരള പോലീസും വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും എന്തു ചെയ്യുകയാണ് എന്ന് ചോദിക്കുന്നവരും ഏറെയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഇനി സതി അടക്കമുള്ള പ്രാകൃത ആചാരങ്ങൾ തിരിച്ചു കൊണ്ടുവരാമെന്നും ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സാമുദായിക പരിഷ്കരണ സംഘടനകളും ഏറെ പണിപ്പെട്ടാണ് കേരളത്തിലെ വിവാഹത്തിലടക്കം നിലനിന്നു പോന്നിട്ടുള്ള ഒരുപാട് ആചാരങ്ങൾ നിർത്തലാക്കിയത്. നായർ സമുദായത്തിലെ സംബന്ധവും പുടവ കൊടുത്തുകൊണ്ടുള്ള രാത്രി വിവാഹങ്ങളുമൊക്കെ നിർത്തലാക്കാൻ യത്നിച്ച കഥ NSS ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അതുപോലെ മൂത്തയാൾക്ക് മാത്രം വിവാഹം പറഞ്ഞിരുന്ന നമ്പൂതിരി സമുദായത്തിൽ മാറ്റമുണ്ടാക്കിയത് EMS അടക്കം പലതവണ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കാലം ഇത്രമേൽ പുരോഗമിച്ചിട്ടും പഴയ ആചാരങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ചിലർ ശ്രമിക്കുകയാണ്. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് മനോജ് ദാസ് ഈ വീഡിയോ ഷെയർ ചെയ്ത ശേഷം ഇങ്ങനെ പ്രതികരിക്കുന്നു. എത്ര മനോഹരമായ ആചാരങ്ങൾ അല്ലേ? ചിത്രം സിനിമയിൽ ലാലേട്ടൻ പറഞ്ഞതുപോലെ ഇനിയുമുണ്ടോ ഇത്തരം ആചാരങ്ങൾ? കേരളം നമ്പർ 1 തന്നെയാണ് സുഹൃത്തുക്കളെ. ഒരു പെൺകുട്ടിയുടെ അവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളിൽ തന്നെ കരയിച്ചിട്ട് അത് നോക്കി നിൽക്കുന്ന കുറെ ഏബ്യന്മാർ. കേരളം എങ്ങോട്ടാണ് പോകുന്നത്? വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച ആ കാലത്തേക്ക് നാം തിരിച്ചു നടക്കുകയാണോ? ഒറ്റ നോട്ടത്തിൽ തന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമം എന്ന നിലയിൽ പോലീസിന് ഇതിൽ കേസെടുക്കാൻ കഴിയുമെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ ഒരു സാമൂഹിക ബോധവൽക്കരണം എന്ന നിലയിൽ വനിതാ കമ്മീഷനാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടതെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. എന്നാൽ ഇതുവരെയുള്ള വിവരം വെച്ച് അവർ ആരും തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. എന്നാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിവാഹം, മരണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തീർത്തും റിവൈലൈസ്ഡ് ആയ ഒരു പ്രവണത കേരളത്തിൽ പൊതുവെയുണ്ട്. MRB യും പ്രേംജിയും ഒക്കെ വിധവാ വിവാഹത്തിനായി ഏറെ യത്നിച്ച പാലക്കാട് ജില്ലയിലാണ് ഇപ്പോൾ അന്ധവിശ്വാസങ്ങൾ വലിയ രീതിയിൽ തിരിച്ചു വരുന്നത്. 1934 നമ്പൂതിരി സമുദായത്തെ മാത്രമല്ല കേരളത്തെ ആകമാനം പിടിച്ചുകുലുക്കി വിപ്ലവം സൃഷ്ടിച്ച ആദ്യത്തെ വിധവാ വിവാഹം നടക്കുന്നത്. വരൻ മുല്ലമംഗലത്തെ രാമൻ ഭട്ടതിരിപ്പാട് എന്ന MRB,
വധു എടമന വെളുത്തേടത്ത് നാരായണൻ നമ്പൂതിരിയുടെ യുവവിധവ ഉമ. അതോടെയാണ് നമ്പൂതിരി സമുദായ ചരിത്രത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചത്. കുടുംബം പടിയടച്ച് പിണ്ടം വയ്ക്കുകയും കഴിയുന്നത്ര ദ്രോഹിച്ചിട്ടും എം ബിയും ഉമയും ഒരുമിച്ച് ജീവിച്ചത് 62 വർഷമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ജാതകം നോക്കി മുഹൂർത്തം കുറിച്ച് ആചാരപ്രകാരം നടത്തിയ വിവാഹം 15 ദിവസവും പൊരുത്തം നോക്കാതെ നടന്ന വിവാഹം നീണ്ടുനിന്നത് 6 പതിറ്റാണ്ടിലധികവുമാണ്. 1934 ആചാരങ്ങളെ വെല്ലുവിളിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ 2023 കേരളം എവിടെ എത്തിയെന്ന് തലമുട്ടൽ വീഡിയോ സൂചിപ്പിക്കുന്നു.